ഒരു സ്ഥാനം ഉണ്ടായിരുന്നെന്ന് വിശ്വസിച്ചിരുന്നു ഇതുവരെ. അതല്ലാതെ ഒരു സ്ഥാനവും ഞാൻ മോഹിച്ചിട്ടില്ല. പക്ഷേ എന്റെ ഉള്ളിൽ ചേട്ടനൊന്നും ഉണ്ടാവും. ഇതൊക്കെ തന്നെ ധാരാളം. ഇങ്ങനെയുള്ള ഒരു വീട്ടിൽ താമസിക്കേണ്ടവരല്ല നിങ്ങൾ. എല്ലാം വിധി. നീ ആ കുഞ്ഞിനെ കൊണ്ട് കടത്തിയിട്ട് സാധനങ്ങളൊക്കെ പറക്കി അടുക്കി വെക്കാൻ നോക്ക്. നിങ്ങൾ മുഖത്തോട് മുഖം നോക്കിയ എപ്പോഴും വഴക്കല്ലേ. കുഞ്ഞിന് വിശക്കുന്നുണ്ടാവല്ലോ. കൊടു. അപ്പോഴേ ഇങ്ങനെ ഇരുന്നാ മതിയോ? എന്തെങ്കിലും പരിപാടി ആസൂത്രണം ചെയ്യണ്ടേ? ഡോക്ടർ കെ സി ജോൺ, ഡോക്ടർ ശങ്കരൻകുട്ടി രണ്ടുപേരും തയ്യാറാ നിങ്ങൾ അവരുടെ ഹോസ്പിറ്റലിലേക്ക് സ്വീകരിക്കാൻ. അവർ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷനല്ല, ഡോക്ടർ അനന്തൻ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷനിൽ. തൽക്കാലം ഞാനൊരു ജോലിക്കും പോകുന്നില്ല, അതിനുള്ള മാനസികാവസ്ഥയിലല്ല. അതിപ്പോ കുറച്ചു ദിവസത്തേക്ക് വിഷമം കാണാതിരിക്കുമോ? എന്ന് വെച്ച് ഒന്നും ചെയ്യാതിരുന്ന മനസ്സ് കൂടുതൽ വിഷമിക്കും. അതൊന്നും അല്ല എന്റെ പ്രശ്നം. ചേട്ടൻ ചതിക്കുഴിയിൽ പെട്ടിരിക്കാം, അതെനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും ചേട്ടനെ രക്ഷിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അതോർക്കുമ്പോഴാ. അത് ചേട്ടനല്ലേ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഓർത്ത് സമാധാനിക്കാവുന്ന ഒരു ബന്ധമായിരുന്നല്ലോ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. എന്നോടുള്ള പ്രതികാരം തീർക്കാൻ അയാൾ ചേട്ടനെ ബലിയാടാക്കുക, അതൊന്ന് ചേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ലല്ലോ. എനിക്ക് വല്ലാത്ത ഭയം തോന്നും. ഒരു സമാധാനമല്ല മാധവ. വല്ലാത്ത ഡിപ്രഷൻ, അതാണ് ബോധക്ഷയ ഉണ്ടാകാൻ കാരണം. പേടിക്കാനൊന്നുമില്ല, രണ്ടു ദിവസം അബ്സല്യൂട്ട് റെസ്റ്റ് വേണം. രണ്ട് മൂന്ന് ബോട്ടിൽ ഡ്രിപ്സ് കൂടെ ചെല്ലുമ്പോൾ ഹി വിൽ ബി ഓൾ റൈറ്റ്. അപ്പൊ നാളെ തന്നെ കൊണ്ടുപോകാം. ഓ ഷുവർ. നല്ല സുഖം തോന്നുന്നു അല്ലേ? പ്ലീസ് പ്ലീസ് ലീവ് മീ അലോൺ. പോർവിളി തുടങ്ങിയപ്പോഴേക്കും യോദ്ധാവ് തളർന്ന് അവശനായി കിടപ്പിലായാലോ? ഈ കഴിഞ്ഞതൊക്കെ വെറും സാമ്പിൾ. യഥാർത്ഥ യുദ്ധം വരാനിരിക്കുന്നതേയുള്ളൂ. ഏത് പട്ടിക്കും അവന്റെ ഒരു സമയമുണ്ടാകും. 7.5 കൊല്ലം, അതിൽ കൂടുതൽ ഒരു ദിവസമെങ്കിലും നീ അകത്ത് കിടന്ന് കമ്പി എണ്ണും. ഞാൻ കിടന്ന അതേ 8-ാം കെട്ടിൽ. ഈശ്വരന് തുല്യം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന ജേഷൻ തന്നെ അനിയന്റെ ജയിൽവാസത്തിന് കാരണക്കാരനാവുക. ഓർക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമല്ലേ? നിന്റെ ചേട്ടൻ ഇന്നെന്റെ കൈക്കുമ്പിളിലെ പാവയാണ്, എന്റെ ആജ്ഞാനുസരിക്കുന്ന കളിപ്പാവ. ആടാൻ പറഞ്ഞാൽ ആടും, പാടാൻ പറഞ്ഞാൽ പാടും. നിനക്കറിയാവോ, ഇന്ന് ഞാൻ പറഞ്ഞാൽ അവൻ സ്വന്തം ഭാര്യയെ പോലും. എന്തായി കാണിക്കുന്നത്? വിടാൻ